ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് ഒരു ഡേ ഇൻ മൈ ലൈഫ് വ്ളോഗാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വെളുപ്പിന് നിസ്കാരവും എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലോട്ട് കയറാണ്. അപ്പോൾ ആദ്യം തന്നെ ചായക്ക് വെള്ളം വെക്കാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട പൊടിയൊക്കെ ഒന്ന് എടുത്തു വയ്ക്കുകയാണ്. ഇനി പൊടിയൊന്ന് വാട്ടിയെടുക്കാനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് അതിനിടയ്ക്ക് ചായ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാട്ടിക്കുഴച്ചെടുക്കുകയാണ്. ഇനി ഞാൻ മുട്ടക്കറിക്കുള്ള സവാളയും തക്കാളിയും എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സവാള, ഒരു തക്കാളി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, 3 മുട്ട, ഒരു കഷ്ണം ഇഞ്ചി ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തോലൊക്കെ കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി ഞാൻ മുട്ടയൊന്ന് നല്ലോണം കഴുകിയെടുക്കാം കേട്ടോ, പുറത്തുള്ള അഴുക്കുകളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി അരിഞ്ഞ് വെച്ചതെല്ലാം കൂടി ഞാനൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഈ 3 മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് ഒരു 2 വിസിലിനൊന്ന് വേവിച്ചെടുക്കുക. അപ്പം അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും ഇടിയപ്പത്തിൻ്റെ പണിയൊക്കെ ഒന്ന് തീർത്ത് വെക്കാണ്. അപ്പോൾ ഒരു സെറ്റ് ഇടിയപ്പം ഇവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഹൈമോൾ ഇവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെറ്റ് ഇടിയപ്പവും കൂടി ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി വന്ന പൊടി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അതും കൂടി വെച്ച് കൊടുക്കാറുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മുട്ടക്കറി ഒന്ന് ശരിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിൽ നിന്ന് മുട്ടയൊന്നെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 1 സ്പൂൺ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നേരത്തെ വേവിച്ചത് സവാളയും തക്കാളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കിയ ശേഷം ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു 2 ഗ്രാമ്പു, 2 ഏലക്ക, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പട്ട ഇത്രയും ചേർത്ത് കൊടുക്കുകയാണ്. അത് നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 മുറി തേങ്ങയുടെ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പാൽ ഒഴിച്ച ശേഷം നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ കറി റെഡി ആകുമ്പോഴത്തേക്കും ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അടുക്കള ഒന്ന് ഞാൻ ക്ലീനാക്കി ഇടുകയാണ്.
അങ്ങനെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അത് മൂടി വെച്ചൊന്ന് മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ ഞാൻ ബീഫ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും അതിനിടയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറച്ച് വേസ്റ്റ് ഉണ്ടായത് ഞാനത് ചെടിക്കിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പാലെടുക്കാനായിട്ട് പോയത്. തറവാടിൻ്റെ മുമ്പിൽ തന്നെ ഇതുപോലൊരു വലിയ മാവ് ഉണ്ട്. അതിലത്തെ മാങ്ങയാണിത്. ചന്ദ്രക്കാരൻ എന്ന് പറയുന്നൊരു നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. കറിയൊക്കെ വെക്കാനായിട്ട് നല്ല മാങ്ങയാണിത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മുത്തശ്ശി മാവ് എന്ന് വേണമെങ്കിൽ പറയാം. എത്രങ്ങാണ്ട് വർഷം പഴക്കമുള്ളൊരു മാവാണിത്. ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും എന്താ ഇവിടെ മക്കളൊക്കെ ഇവിടെ എഴുന്നേറ്റിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഹയമോൾക്ക് കുറുക്ക് കൊടുക്കലും കുളിപ്പിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അടുത്ത പണിക്ക് നിന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ളൊരു മുളകും തൈയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറേ മുളക് ഇതുപോലെ പഴുത്തിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ പറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കുകയാണ് എല്ലാം. തലേ ദിവസം അത്യാവശ്യം നല്ല മഴയായിരുന്നു. അപ്പോൾ ചെടിച്ചട്ടിയിലും അല്ലാത്തതിലൊക്കെ അങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് മുറ്റത്തോട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കമത്തി കളയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് കോൾ ചെയ്യാണ്, ഫാമിലിയിലുള്ളവരെല്ലാവരും കൂടി. അപ്പോൾ എൻ്റെ മൂത്തുമ്മാൻ്റെ മക്കളുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടി ഒന്ന് വിളിച്ചതാണ്. എൻ്റെ മാത്രമല്ല കേട്ടോ, എൻ്റെ ഇക്കാക്കാൻ്റെ കുഞ്ഞുമ്മാൻ്റെ മക്കളും കൂടിയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ചായയും കുടിക്കുന്നുണ്ട്. അങ്ങനെ ഗ്രൂപ്പ് കോളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കറി വെക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബീഫൊന്ന് നല്ലോണം കഴുകി ഒന്ന് വെള്ളം വരാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത്ര ദിവസം മഴ ആയതുകൊണ്ട് വിറകൊക്കെ നനഞ്ഞെടുക്കായിരുന്നു. അതുകൊണ്ട് അടുപ്പിൽ കത്തിക്കാൻ പറ്റണ്ടായില്ല. അപ്പോൾ ഇന്നിപ്പോൾ അടുപ്പിൽ ചോറ് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അടുപ്പൊന്ന് കത്തിക്കുകയാണ്. അപ്പോൾ ബീഫ് ഞാൻ റോസ്റ്റ് ചെയ്യാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാളയും ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് കഴുകി അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ബീഫൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചൊന്ന് അതിൽ നിന്നെടുത്ത് മാറ്റി വെക്കലുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും ചിലപ്പോൾ അത് കറി വെക്കാനോ എന്തെങ്കിലും എടുക്കും. ബാക്കിയുള്ളത് ഒരു കുക്കറിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ റോസ്റ്റാക്കിയിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനിടയ്ക്ക് അലക്കിയതൊക്കെ ഞാനൊന്ന് ഊരി വിരിച്ചിടുന്നുണ്ട്. അപ്പോൾ മുകളിലാണ് വിരിച്ചിടാറുള്ളത്. ഇത് എൻ്റെ കാക്ക ലീവിന് വന്നപ്പോൾ നട്ടിട്ട് പോയൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം വലുതായിട്ടുണ്ട്, പിടിച്ച് കയറുന്നുണ്ട്. ഇതുപോലെ ഒരു കയറൊക്കെ കെട്ടി കൊടുത്തിട്ടാണ് ആൾ പോയത്. അതിനിടയ്ക്ക് ഹൈമോള് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവളൊന്ന് കുറച്ച് നേരം എടുത്ത് പിടിച്ചതാണ്. ഇതുപോലെ വെളിച്ചെണ്ണ ഞാനൊന്ന് പകർത്തി ഒഴിക്കുന്നുണ്ട്. ബീഫ് കറി ഞാൻ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഒലത്തി എടുക്കുന്നുണ്ട്. കഞ്ഞിയും പഠിച്ചു, ചെറിയൊരു സാലഡും ഉണ്ടാക്കി.
പിന്നെ അതിനുശേഷം പിന്നെ ഹൈമോൾക്ക് ഞാൻ കുറുക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ജന്ന ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അവൾ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കുളിയും നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചോറ് തിന്നാനായിട്ട് ഇരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ജന്നാക്കും വാരി കൊടുക്കുന്നുണ്ട്. വൈകുന്നേരം ചായക്ക് പകരം ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇന്ന് ഞാൻ തരിക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ജന്നാക്ക് കുറച്ച് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് അതും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ഞങ്ങളൊന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ചെടികളൊക്കെ ഇവിടെ ഉണ്ട്, കുറച്ച് പൂക്കളൊക്കെ ആയിട്ടുള്ള ചെടികൾ. പിന്നെ സന്ധ്യയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഹൈമോൾ ഇവിടെ നല്ല കളിയിലാണ്. പിന്നെ ജന്നാക്ക് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജന്ന പഠിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇതെൻ്റെ ഒരു സാധാരണ ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ്. ബൈ.